Hi friends, welcome to Vidhu's Easy Cooking. ഇന്ന് ഞാൻ ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത് സ്വീറ്റ് കോൺ സ്നാക്സ് റെസിപ്പിയാണ്. അതിന് ഒരു പാനിൽ കുറച്ച് വെള്ളം ചൂടാക്കാൻ വെക്കുക. വെള്ളം നന്നായി ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന 2 കപ്പ് കോൺ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. നമ്മുടെ കോൺ നന്നായി തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്ത് കോണിനെ നന്നായിട്ട് ഡ്രെയിൻ ചെയ്ത് എടുക്കാം. ഇനി ഒരു പാൻ അല്ലെങ്കിൽ ഒരു ചീനച്ചട്ടി ചൂടാകാൻ വയ്ക്കുക. അതിനകത്തേക്ക് നമ്മുടെ ഈ ഡ്രെയിൻ ചെയ്ത് വെച്ചിരിക്കുന്ന കോണ് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ ഒരു കഷ്ണം ബട്ടർ ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരൽപ്പം മുളക് പൊടി ചേർത്ത് കൊടുക്കുക. കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരൽപ്പം നാരങ്ങ നീരും കൂടി ചേർത്ത് കൊടുക്കുക. നമ്മുടെ സ്വീറ്റ് കോൺ ചാട്ട് റെഡിയാണ്. നമുക്കിതൊരു സെർവിങ് ബോളിലേക്ക് മാറ്റാം. നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള സ്വീറ്റ് കോൺ റെസിപ്പി ഇവിടെ തയ്യാറാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്നൊരു സ്നാക്കാണിത്. ഇഷ്ടപ്പെട്ടാൽ എൻ്റെ പേജ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.